ക്ലാസ്സിലെടുത്തതെല്ലാവരും വായിച്ച് നോക്കിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ദ്വിതീയ ഛാത്ര കേരളേ വിദ്യമാനസ്യ രൂപകാഭിനയസ്യ കൂടിയാട്ടസ്യ ആസ്വാദനെ ജനാഹ ഉത്സുകാഹ. ഒരു കുട്ടിയുടെ സംശയമാണ്, വേറൊരു കുട്ടി ചോദിക്കുന്നു. രണ്ടാമത്തെ കുട്ടി ചോദിക്കുന്നു, കേരളേ വിദ്യമാനസ്യ രൂപകാഭിനയസ്യ, കേരളത്തിൽ എന്നീ കാണപ്പെടുന്ന ഈ കലാരൂപം, ഈ കലാരൂപമായ കൂടിയാട്ടസ്യ, കൂടിയാട്ടം ആസ്വാദന, കൂടിയാട്ടം ആസ്വദിക്കുന്നതിൽ കേരളത്തിൽ ഇത് ഇന്ന് സജീവമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. കേരളത്തിൽ സജീവമായിരിക്കുന്ന ഈ കലാരൂപം, ഈ കൂടിയാട്ടം ആസ്വാദനെ ആസ്വദിക്കുന്നതിൽ ജനാഹ ഉത്സുകാഹ, ജനങ്ങൾ തൽപരരാണോ? അതൊരു സംശയം. കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം ഇത് സ്വീകരിക്കുന്നു, എത്രമാത്രം സ്വീകാര്യതയാണ് ഈ കലാരൂപത്തിന് കേരളത്തിലുള്ളത്, ജനങ്ങൾ ഇത് ആസ്വദിക്കുന്നതിൽ താല്പര്യമുള്ളവരാണോ എന്നൊരു ചോദ്യം രണ്ടാമത്തെ കൂട്ടി ചോദിക്കുന്നു. ആചാര്യ അധികാഹ ന സന്ധി, സത്യം പറഞ്ഞ അധികാഹ ന സന്ധി, ഒരുപാട് പേരൊന്നും ഇത് ആസ്വദിക്കുന്നവരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വെറുതെ ഭംഗിവാക്ക് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അധികാഹ ന സന്ധി, ഒരുപാട് പേര് ഇത് ആസ്വദിക്കുന്നവരല്ല. നമുക്ക് ഇത് യുവജനോത്സവ വേദികളിലും കാണാം, വളരെ ശുഷ്കമായ സദസ്സാണ് കൂടിയാട്ടമൊക്കെ കാണുന്നിടത്ത്, മറ്റ് ഡാൻസൊക്കെ നടക്കുന്നിടത്ത് വിളിച്ചു തള്ളിയിരിക്കുമ്പോഴും ഇവിടെ ഇതിന് സംസ്കൃതത്തിനോട് താല്പര്യമുള്ളവരും സംസ്കൃത ഭാഷയോട് താല്പര്യമുള്ളവരും അല്ലെങ്കിൽ ഈ പ്രാചീനമായ കലാരൂപത്തെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളെ മാത്രമേ അവിടെ കാണാറുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് കേരളത്തിൻ്റെ പൊതുവായ ഒരവസ്ഥ. അപ്പോൾ അദ്ദേഹം പറയുന്നു, അധികാഹ സന്ധി, ഒരുപാട് പേര് ഇത് കാണുന്നില്ല. ദ്വിസഹസ്ര വർഷേഭ്യഹ പൂർവം ആരബ്ധം ഇതം അദ്യാപി സജീവം ഇത്യവ ഐസ്യ വൈശിഷ്ട്യം. ദ്വിസഹസ്ര വർഷേഭ്യഹ, ദ്വിസഹസ്രം സഹസ്രം ആയിരം, ദ്വിസഹസ്രം രണ്ടായിരം, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരബ്ധം ആരംഭിച്ച രണ്ടായിരം ദ്വിവർഷേഭ്യഹ, ദ്വിസഹസ്ര വർഷേഭ്യഹ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഈ ആരംഭിച്ച ഈ കലാരൂപം അദ്യാപി സജീവം, ഇന്നും സജീവമാണ് എന്നുള്ളതാണ് അസ്യ വൈശിഷ്ട്യം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ കലാരൂപം ഇന്നും സജീവമായിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വൈശിഷ്ട്യം. കേരളേഷു ഭാരതേഷു ചെന്ന, കേരളേഷു ഭാരതേഷു ചെന്ന, കേരളത്തിലും ഭാരതത്തിലും മാത്രമല്ല, കേരളത്തിലും ഭാരതത്തിലും ഒതുങ്ങുന്നതല്ല. വിദേശേഷ്വപി സംസ്കൃത നാട്യോപയോഗ അയം പ്രസൃത ഇത്യഭിസ്വർദ്ധേയമേവ. ഇത് കേരളത്തിലും ഭാരതത്തിലും മാത്രമല്ല, വിദേശേഷ്വപി മറ്റ് വിദേശങ്ങളിൽ പോലും. വിദേശേഷു അധിക അഭി വിദേശേഷ്വപി, സർവേഷു അധിക അഭി സർവേഷ്വപി, വിദേശേഷു അധിക അഭി വിദേശേഷു അഭി സംസ്കൃത നാട്യോപയോഗ, ഇതുണ്ടെന്നുള്ളതാണ് അയം പ്രസൃത. ഇത് പ്രസരിക്കുന്നു, പ്രചരിക്കുന്നു, ഈ കലാരൂപം പ്രചരിക്കുന്നു കേരളത്തിലും ഭാരതത്തിലും മാത്രമല്ല, ഇന്ത്യക്കു പുറത്തും വിദേശങ്ങളിലും ഈ കലാരൂപം പ്രചരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമേവ, ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇത്യവി ഇതിയധികമാപി ഇത്യവി ശ്രദ്ധേയമേവ എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട, എടുത്തു പറയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊരു പക്ഷേ കേരളത്തിൽ അത്ര സജീവമല്ല, കേരളത്തിലുണ്ട് ഭാരതത്തിലുണ്ട്, അതിനേക്കാളുപരി വിദേശങ്ങളിലാണ്. അതിപ്പോൾ ഏത് നമ്മുടേതായ ഒരു കലാരൂപമായാലും ശരി, കേരളത്തിൽ മുറ്റത്തമില്ലെങ്കിൽ മണമില്ലെന്ന് പറഞ്ഞതുപോലെ നമുക്കാണ് ഈ പാരമ്പര്യ കലാരൂപങ്ങളെ പ്രാചീന കലാരൂപങ്ങളോടൊക്കെ ഇത്ര മതിപ്പില്ലായ്മ. വിദേശങ്ങളിലൊക്കെ വളരെ ആദരവോടുകൂടിയാണ് ഇതിനെയൊക്കെ കാണുന്നത്. സോ അതിപ്പോൾ ഭാഷയുടെ കാര്യത്തിലായാലും ശരി, സംസ്കൃതം നമുക്ക് പലർക്കും സംസ്കൃതം വേണ്ട, ഇവിടെ ഉള്ളവർക്ക് പുച്ഛമാണെങ്കിലും ശരി, ഭാരത ഇന്ന് വിദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ സംസ്കൃതം സംസാരിക്കുന്നവരുണ്ട്. അവിടുത്തെ സ്കൂളുകളിൽ സംസ്കൃതം പഠിപ്പിക്കുക, സംസ്കൃതം ഉള്ള സ്കൂളുകളുണ്ട്. അവിടെയുള്ള കുട്ടികളൊക്കെ സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലുന്നത് കേട്ടാൽ ചിലപ്പോഴൊക്കെ അത് ഞങ്ങളുടെയൊക്കെ ഗ്രൂപ്പിൽ വാട്സാപ്പിലൊക്കെ വരാറുണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, കൊച്ചു കുട്ടികളുടെ സംസ്കൃതവും വേദമന്ത്രങ്ങളും ഒക്കെ ഉച്ചരിക്കുന്നത് കേട്ടാൽ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതായ അവസ്ഥയാണ്. അപ്പോൾ ഈ കലാരൂപവും എവിടെയാണ്? വിദേശങ്ങളിൽ ഇത് ശ്രദ്ധേയമാണ്, വിദേശങ്ങളിൽ ഇത് പ്രചരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണെന്ന് കൂടിയാട്ട കലാകാരനായ പിന്നെ നാരായണൻ നമ്പ്യാർ കുട്ടികളോട് പറയുന്നു. തൃതീയ ഛത്ര വിദേശീയാനം അസ്മിൻ കാ പ്രതിപത്തി, വിദേശീയാനം അസ്മിൻ കാ പ്രതിപത്തി, വിദേശീയർക്ക് എന്താണ് ഇതിനോട് ഇത്ര പ്രതിപത്തി, ഇതിനോട് ഇത്ര ഇഷ്ടം എന്താണ്, വിദേശീയർക്ക് എന്താണ് ഈ കലാരൂപങ്ങളോട് ഇത്ര ഇഷ്ടം? ആചാര്യ നാട്യസാങ്കേതികേഷു അഭിനയേച്ച ഭവതി തേഷാം ശ്രദ്ധ,
നാട്യസങ്കേതങ്ങളിൽ അഭിനയിച്ച ഭവത തേഷാം ശ്രദ്ധ, അവരുടെ ശ്രദ്ധ അഭിനയങ്ങളിലാണ്. നാട്യസങ്കേതങ്ങളിൽ അഭിനയത്തിനാണ് അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഇപ്പോൾ പിന്നെയോ, അഭിനയിച്ച തേഷാം ശ്രദ്ധ വിദേശീയേഷു വിശ്വവിദ്യാലയേഷു ബഹുത്ര അനുസന്ധാനമപി കൂടിയാട്ടമത് കൃത്യ പ്രചലതി. വിദേശീയേഷു വിവിധ വിദ്യാലയേഷു, വിദേശീയങ്ങളിൽ വിദേശത്തുള്ളതായ വിവിധ വിദ്യാലയങ്ങളിൽ, വിദേശത്തുള്ളതായ വിവിധ വിദ്യാലയങ്ങളിൽ ബഹുത്ര പലയിടത്തും അനുസന്ധാനമപി ഒരു പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ കൂടിയാട്ടമത് കൃത്യ പ്രചലതി. കൂടിയാട്ടത്തെക്കുറിച്ച് അനുസന്ധാനമുണ്ട്, ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഗവേഷണത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പ്രബന്ധാവതരണങ്ങളൊക്കെ വിദേശത്തെ സർവകലാശാലകളിൽ അല്ലെങ്കിൽ വിദേശത്തെ വിദ്യാലയങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പ്രഥമ ഛാത്ര കേരളേഷു കൂടിയാട്ടം പഠിതും അവസര കുത്ര അസ്ഥി. അപ്പോൾ നമ്മളെക്കാട്ടിൽ വിദേശീയർക്ക് ഇതിനകത്തൊക്കെ വലിയ താല്പര്യമുണ്ടെന്നും അവരെ ഈ കലാരൂപമൊക്കെ പഠിച്ചുകൊണ്ട് പോയി കളയുമെന്നായപ്പോഴത്തേക്കും ഇവിടുന്ന് പോയ നമ്മുടെ ഒരു കുട്ടിക്ക് ഇതിനോടുള്ള താല്പര്യം വർദ്ധിച്ചു. ഇവർക്ക് ഇത് പഠിക്കണമെന്ന് വരെയുള്ള ആഗ്രഹം, ഇത് ഇവിടെ പഠിക്കാൻ കിട്ടും, ഈ സാധനം എങ്ങനെ ഇത് പഠിക്കും എന്നൊരു കുട്ടി ചോദിക്കുന്നു. കേരളീയേഷു കൂടിയാട്ടം പഠിതും അവസര കുത്ര അസ്ഥി. കേരളത്തിൽ ഈ കലാരൂപം അല്ലെങ്കിൽ കൂടിയാട്ടം പഠിക്കുന്നതിന് പഠിത്തും തുമുന്നന്തേ, നമ്മൾ ആ ബോക്സ് തിരിച്ച് എഴുതുന്നതിനകത്ത് എഴുതിക്കണം തുമുന്നന്തം പഠിത്തും തുമുന്നന്ത പഠിതും കുത്ര അവസര അസ്ഥി. കൂടിയാട്ടം പഠിക്കുന്നതിന് എവിടെയാണ് ഒരവസരമുള്ളത് എന്ന് ഈ കുട്ടി ഈ ആചാര്യനോട് ചോദിക്കുന്നു. ആചാര്യ കേന്ദ്ര സംഗീത നാടക അക്കാദമി ദ്വാര അഷ്ടസു സ്ഥാനേഷു കൂടിയാട്ടം പാഠയതി. കേന്ദ്ര സംഗീത നാടക അക്കാദമി വഴി, കേന്ദ്ര സംഗീത നാടക അക്കാദമി വഴി ഇന്ന് കേരളത്തിൽ അഷ്ടസു സ്ഥാനേഷു എട്ട് സ്ഥാനങ്ങളിൽ, അഷ്ടസു എട്ട് സ്ഥാനങ്ങളിൽ കൂടിയാട്ടം പാഠയതി, കൂടിയാട്ടം പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി വഴി എട്ട് കേന്ദ്രങ്ങളിൽ കൂടിയാട്ടം പഠിപ്പിക്കുന്നുണ്ട്. തദ്വത് കേരള കലാമണ്ഡലി അഭിപഠിതും അവസര അസ്തി. അതേപോലെ കേരള കലാമണ്ഡലത്തിലും കൂടിയാട്ടം പഠിതും പഠിക്കുന്നതിന് അവസര അസ്തി. കേരള കലാമണ്ഡലത്തിലും കൂടിയാട്ടം പഠിപ്പിക്കുന്നുണ്ട്. ബഹവഹ അത്ര ആഗച്ഛന്തി പഠന്തിച്ച, ഇവിടേക്കൊക്കെ ബഹവഹ ധാരാളം പേര് ആഗച്ഛന്തി വരുന്നുണ്ട്, പഠന്തിച്ച പഠിക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ ധാരാളം കുട്ടികൾ കൂടിയാട്ടം പഠിക്കുന്നതിന് വേണ്ടി വരുന്നുണ്ട്, പഠിച്ചിറങ്ങി പോകുന്നവരുണ്ട്. അപ്പോൾ കേരളത്തിലെ എട്ട് സ്ഥാനങ്ങളിലാണ് ഈ കൂടിയാട്ടം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ആ എട്ട് സ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ് മുകളിലുള്ള ബോക്സിൽ കാണിച്ചിരിക്കുന്നത്, ഒന്ന് നോക്കൂ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടിയാട്ടം പഠിക്കണമെന്ന് അത്യധികമായ താല്പര്യം വരുമെന്ന് തോന്നിയാൽ ഈ കേന്ദ്രങ്ങളിൽ ചെന്നാൽ മതി, അവിടെ പഠിപ്പിക്കുക. അല്ലെ, നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചു കൂടിയാട്ടം പഠിപ്പിക്കുന്നത് എവിടെ ഉണ്ടെന്ന് അറിയാമോ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പാഠം പഠിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് പുസ്തകം നോക്കിയാണെങ്കിലും അത് എവിടെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ. നോക്കൂ, കേന്ദ്രീയ സംഗീത നാടക അക്കാദമി ദ്വാരാ അംഗീകൃതാനി അഷ്ടകേന്ദ്രാണി, അംഗീകരിച്ചിട്ടുള്ള അംഗീകാരമുള്ള ഇതൊക്കെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണല്ലോ. എവിടെയൊക്കെയാണ്? പത്മശ്രീ മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലം, കിള്ളിക്കുറിശ്ശിമംഗലം. ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ് പത്മശ്രീ മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലം, കിള്ളിക്കുറിശ്ശിമംഗലം, പാലക്കാട്. ഒരു ഒന്നവിടെയാണ്. പിന്നെയോ, അമ്പന്നൂർ ചാച്ചു ചാക്യാർ സ്മാരക ഗുരുകുലം, ഇരിങ്ങാലക്കുട. അമ്മന്നൂർ ചാച്ചു ചാക്യാർ സ്മാരക ഗുരുകുലം, ഇരിങ്ങാലക്കുട. തൃശ്ശൂർ മാർഗി തിരുവനന്തപുരം, തിരുവനന്തപുരത്തുള്ള മാർഗി. പൈങ്കുളം രാമചാക്യാർ സ്മാരക കലാപീഠം, പൈങ്കുളം, തൃശ്ശൂർ. പിന്നെയോ, പോതിയിൽ ഗുരുകുലം, മാങ്ങാനം, കോട്ടയം. നേപഥ്യ മൂഴിക്കുളം, എറണാകുളം. നേപഥ്യ മൂഴിക്കുളം, എറണാകുളത്തുള്ള നേപഥ്യയായി പഠിപ്പിക്കുന്നു. കൃഷ്ണൻ നമ്പ്യാർ മിഴാവ് കളരി, ചാത്തക്കുടം, തൃശ്ശൂർ. തൃശ്ശൂരാണ് കൂടുതലുള്ളത് നമുക്ക്. കൃഷ്ണൻ നമ്പ്യാർ മിഴാവ് കളരി, ചാത്തക്കുടം, തൃശ്ശൂർ. ഇൻ്റർനാഷണൽ സെൻറ്റർ ഫോർ കൂടിയാട്ടം, തൃപ്പൂണിത്തറ. ഇൻ്റർനാഷണൽ സെൻറ്റർ ഫോർ കൂടിയാട്ടം, തൃപ്പൂണിത്തറ, ഇവിടെയും പഠിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ കേരള കലാമണ്ഡലത്തിൽ ഈ കലാരൂപം പഠിക്കാൻ സാധിക്കും. എട്ട് കേന്ദ്രങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ദ്വിതീയ ഛാത്ര, രണ്ടാമത്തെ കുട്ടി വീണ്ടും ചോദിക്കുന്നു, അധ്യേതും കിയാൻ കാലഹാപേക്ഷത, ഇത് പഠിച്ചെടുക്കാൻ എത്ര കാലമെടുക്കും? അധ്യേതും പഠിക്കുന്നതിന്,
ഇത് മനസ്സിലാക്കുന്നതിന് പഠിക്കുന്നതിന് കിയാൻ കാലം അപേക്ഷകരെ എന്ത് കാലം വേണ്ടിവരും, എത്ര വർഷം വേണ്ടിവരും, ഇത്ര നാളത്തെ കോഴ്സാണ്? ആചാര്യ, വസ്തുത പൂർണ്ണ ജന്മം ആവശ്യകം. അങ്ങനെ ചോദിച്ചാൽ ഈ കലാരൂപങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകതയാണ്, കഥകളിയൊക്കെ പെട്ടെന്ന് യുവജനോത്സവ വേദികളിലേക്കൊക്കെ ആയിട്ട് തന്നെ കുട്ടി പെട്ടെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ശരിക്കും അത് പഠിക്കണമെങ്കിൽ ഇതൊക്കെ എത്രയാണ് വർഷങ്ങൾ വേണം. സംസ്കൃതം തന്നെ പഠിക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ 2 വർഷം കൊണ്ട് പഠിച്ചിറങ്ങുന്നെങ്കിലും സംസ്കൃതത്തിൻ്റെ ബേസ് തന്നെ പഠിക്കുന്നത് എത്ര വേണം. ഒരുപാട് വളരെ വളർന്ന വിജ്ഞാന ശാഖയാണ് സംസ്കൃതം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കലാരൂപം പഠിക്കുന്നതിന് പൂർണ്ണ ജന്മം ആവശ്യം. ഒരു ജന്മം പഠിച്ചാലും തീരത്തില്ല. പിന്നെ ആ എത്ര വർഷം എന്നൊക്കെ ചോദിച്ചാൽ പിന്നെ എല്ലാത്തിനും ജന്മം മൊത്തം പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിനൊക്കെ സമയമുണ്ട്. എങ്കിലും വസ്തുത സത്യം പറഞ്ഞാൽ പൂർണ്ണ ജന്മം ആവശ്യകം. ഒരു ജന്മം തന്നെ ആവശ്യകമാണ്. ഉക്തം കരു ഭരതേന, അത് ഭരതൻ തന്നെ പറയുന്നുണ്ട്. ഭരതൻ നാട്യശാസ്ത്രകർത്താവാണ്. ഭരതൻ തന്നെ പറയുന്നു, ഏകസ്യാഭിനവൈശക്തം അന്തം ജ്ഞാനാർണവസ്യ ഹി ഗന്ധം കിം പുനരന്വേഷം ജ്ഞാനാനാം അർത്ഥതത്വത. എങ്ങനെ ഈ ജ്ഞാനത്തിന്റെ അന്ത്യം നമുക്ക് കാണുവാൻ സാധിക്കും? ഗന്ധം കിം പുനരന്വേഷം ഏകസ്യാഭിനവൈശക്തം അന്തം ജ്ഞാനാർണവസ്യ. ജ്ഞാനാർണവം, ഇതൊരു സമുദ്രം പോലെ കിടക്കുകയാണ് ജ്ഞാനം. അറിവ്, ഇത് അർണവം, ഒരു സമുദ്രം പോലെ കിടക്കുന്ന ഇതിൻ്റെ ഏകസ്യാഭിനവൈശക്തം ഒരുത്തിനു പോലും സാധ്യമല്ല. ഇതിൻ്റെ അന്തം കണ്ടുപിടിക്കുവാൻ ഒരുവന് പോലും സത്യമല്ല. ഗന്ധം കിം പുനരന്വേഷം ജ്ഞാനാനാം അർത്ഥതത്വ. പിന്നെ ഇതിൻ്റെ എങ്ങനെ ഇതിൻ്റെ അന്ത്യം കണ്ടുപിടിക്കാൻ സാധിക്കും? ഒരുത്തിന് പോലും ഇതിൻ്റെ അവസാനം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് എത്ര വർഷം പഠിച്ചാലും തീരത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏവം ബഹുജ്ഞാന സമ്പൂർണസ്യ നാട്യശാസ്ത്രസ്യ സമഗ്ര അധ്യയനം ഏകേന ജന്മന നശക്യം. ഇങ്ങനെ ബഹുജ്ഞാന സമ്പൂർണമായ ഒരുപാട് അറിവ് ചേർന്നിരിക്കുന്നതായ ഈ നാട്യശാസ്ത്രത്തിൻ്റെ നാട്യത്തിൻ്റെ സമഗ്ര അധ്യയനം, ഒരു കംപ്ലീറ്റ് സ്റ്റഡി, അങ്ങോട്ടൊക്കെ നമ്മൾ എവിടെ കൂടെയും പഠിച്ചു പോകുന്നല്ലാതെ ഒരു സമഗ്ര അധ്യയനത്തിന് ഏകേന ജന്മന, ഒരു ജന്മം എടുത്താൽ പോലും നശക്യം, സാധ്യമല്ല. തഥാഭിഹി ഷഡ്ഭിഹി അഷ്ടാനുവർഷേഹി കൂടിയാട്ട പ്രയോഗസ്യ അധീതിരീതി പ്രഥമ സോപാനം അതിലോടും ശക്യത. എന്നിരുന്നാലും നമുക്ക് ജന്മം മൊത്തം പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിരുന്നാലും ഷഡ്ഭിഹി അഷ്ടഭിവർഷായി, ഒരു 6 കൊല്ലം തൊട്ട് 8 കൊല്ലം വരെ മിനിമം 6 വർഷമെങ്കിലും പഠിച്ചാൽ, 6-8 വർഷം പഠിച്ചാൽ കൂടിയാട്ട പ്രയോഗസ്യ, കൂടിയാട്ടം എന്ന കലാരൂപത്തിൻ്റെ അധീതിരീതി പ്രഥമ സോപാനം, എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് അധീതി. അധീതി എന്ന് പറയുന്ന ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് പിന്നെ അതിഥി ബോധന ആചരണം പ്രചരണം എന്ന 4 സ്റ്റെപ്പുകളാണ്. അപ്പോൾ ആദ്യത് എന്താണെന്ന് അറിയണം അതിഥി. പിന്നെ ഇത് ബോധന, ഇത് ഇച്ചുള്ള തറവാകണം. പിന്നെ ആചരണം പ്രചരണം, ഇത് നടത്തണം പ്രചരണം. ഇങ്ങനെ 4 സ്റ്റെപ്പുകളാണ് ഉള്ളത്. ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായ അതിഥി എന്ന് പറയുന്നത് തന്നെ പഠിക്കുന്നതിന് മിനിമം 6-8 വർഷം എടുക്കും. അതിഥി രീതി പ്രഥമ സോപാനം അതിലൂടെ ശക്തി. കുറഞ്ഞത് 6-8 വർഷം കൊണ്ട് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പഠിച്ചു തീരുവാൻ സാധിക്കും. പുനഃ ബോധ ആചരണ പ്രചാരണേനൈവ നാട്യവിദ്വേഷ പൂർണ്ണ ഭവതി. പിന്നീട് 3 സ്റ്റെപ്പുകൾ, അതിൻ്റെ ബാക്കിയുള്ള ബോധം ആചരണം പ്രചാരണം എന്നുള്ള നാട്യവിദ്യയും പൂർണ്ണ ഭവതി. ഇത്രയും കഴിയുമ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. ആധുനികേ കാലേ ഭവത് സുഖാതി ഏതാദൃശ അധ്യയനാർത്ഥം സന്നദ്ധ. എന്നിട്ട് അദ്ദേഹം ഒരു ജിലിയോടെ ചോദിക്കുകയാണ്, ഈ വന്ന കാലത്ത് ആധുനികേ കാലേ, ഈ വന്ന കാലത്ത്, ഈ ആധുനിക കാലത്ത് ഭവത് സുഖു, നിങ്ങളിൽ കതി, എത്ര നിങ്ങളിൽ എത്ര പേര് ഏതാദൃശ അധ്യയനാർത്ഥം ഇങ്ങനെ ഒരു പഠിത്തത്തിന് വേണ്ടി സന്നദ്ധ, തയ്യാറാകുമോ? 6-8 കൊല്ലം ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടി നിങ്ങളിൽ എത്ര പേര് തയ്യാറാകും? നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടണം എന്നൊക്കെയാണല്ലോ ആ വിചാരം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പ്ലസ് 2 എല്ലാം കഴിയുന്നു, നമ്മുടെ അടുത്ത കോച്ചിങ് സെൻറ്ററുകളിലേക്കാണ് നമ്മൾ പിന്നെ പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ജോലി സമ്പാദിക്കാനുള്ള, അതിനിടയ്ക്ക് 6-8 വർഷം ഒക്കെ ഈ ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ, ഇതൊന്നല്ല ഇതേപോലെയുള്ള കലാരൂപങ്ങൾ പഠിക്കുന്നതിൽ നിങ്ങൾ എത്ര പേര് സന്നദ്ധരാകുമെന്നുള്ളതാണ് എനിക്ക് അങ്ങോട്ട് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ആധുനികകാലേ, ഈ ആധുനിക കാലത്ത് ഭവത്സു, നിങ്ങളിൽ കതി, എത്ര പേര് ഏതാദൃശ അധ്യയനാർത്ഥം സന്നദ്ധ, ഇങ്ങനെയുള്ള ഒരു ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അധ്യയനത്തിന് വേണ്ടി സന്നദ്ധരാകും. തൃതീയ ഛത്രം, വയം സർവേ തൽപരാഹ
ഞങ്ങളെല്ലാവരും തയ്യാറാണ്. കുട്ടികളൊന്നും ആവേശം പോകേണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങളൊക്കെ സമർത്ഥരാണ്, ഞങ്ങളിതിന് പോകും. ശരിയായിരിക്കാം, താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ അവരങ്ങനെ പോയത്. വയം സർവേ തൽപരാഹ, ഞങ്ങളെല്ലാവരും താല്പര്യമുള്ളവരാണ്. ഭവാദൃശാനാം ജീവനം തദർത്ഥം മാർഗനിർദ്ദേശവും ഭവതു. ഭവാദൃശാനാം ജീവനം, അങ്ങേ പോലെയുള്ളവരുടെ ജീവനം, അങ്ങേപോലെയുള്ളവരുടെ ജീവിതം തദർത്ഥം, അതിനുവേണ്ടി മാർഗനിർദ്ദേശവും ഭവതു, മാർഗനിർദ്ദേശവുമായി ഭവിക്കട്ടെ. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇതിൽ താല്പര്യമുണ്ട്, ഞങ്ങൾ അതിന് തയ്യാറാണ്. അങ്ങേപോലെയുള്ള ആളുകളുടെ ജീവിതം അതിന് വേണ്ടിയിട്ട് മാർഗനിർദ്ദേശകമായി തീരട്ടെ. സ്വസ്തി സാധയാമോ വയം, സ്വസ്തി ഞങ്ങൾക്ക് എന്താണ് സ്വസ്തി, മംഗളം, അങ്ങേക്ക് മംഗളം. സാധയാമോ വയം, ഞങ്ങൾ കൃതാർത്ഥരായി, ഞങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു. സ്വസ്തി ഞങ്ങൾ അങ്ങേക്ക് സ്വസ്തി സാധയാമോ വയം, ഞങ്ങൾ കൃതാർത്ഥരായിരിക്കുന്നു, ഞങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു. ആചാര്യ സ്വസ്തിയസ്തുവ, എല്ലാവരും സുഖമാന്മാരായിരിക്കട്ടെ, എല്ലാവരും സന്തോഷവാന്മാരായിരിക്കട്ടെ, സുഖമാന്മാരായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. സ്വസ്തിയസ്തു, എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സ്വസ്തി. ഇത്രയുമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഇപ്പോൾ അങ്ങനെ ഈ പാഠവും നമ്മൾ കഴിഞ്ഞു. ഇതിൻ്റെയും നോട്ട്സ് എല്ലാം ഞാൻ വാട്സാപ്പിലൂടെ തരുന്നതായിരിക്കും. ഇത് നന്നായിട്ട് വായിച്ചു നോക്കണം. ഈ വലത്തെ പേജിലുള്ള പ്രൊഫൈൽ അത് നന്നായിട്ട് സ്റ്റെപ്പ് ഓർത്തിരിക്കണം. അത് എന്താണെന്ന് തരത്തില്ല, വലതുവശത്തുള്ളതേ തരത്തുള്ളൂ, ഇടതുവശത്തുള്ളത് നമ്മൾ ഓർത്തിട്ട് എഴുതേണ്ടതാണ്. അതെല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് എഴുതണം. പിന്നെ ഇവിടെ ബോക്സിൽ തന്നെയുണ്ട് കൂടിയാട്ട പ്രയോഗത്തിന് ഉപയോഗിക്കുന്ന സംസ്കൃത നാടകങ്ങൾ, ഭാസന്റെ 13 നാടകങ്ങൾ. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചാണ് കർണഭാരതി എന്നൊക്കെ ഉള്ളത്. ഭാസന്റെ 13 നാടകങ്ങൾ, കുലശേഖരന്റെ സുഭദ്രാധനഞ്ജയം, തപതീ സംവരണം, ശക്തിഭദ്രന്റെ ആശ്ചര്യ ചൂടാമണി. കേരളത്തിലുള്ള ഒരാളാണ് ശക്തിഭദ്രന്റെ ആശ്ചര്യ ചൂടാമണി. ബോധായനന്റെ ഭഗവത ജുഗീയം, മഹേന്ദ്ര വിക്രമവല്ലവന്റെ മത്തവിലാസ പ്രഹസനം, നീലകണ്ഠന്റെ കല്യാണ സൗകര്യം. ഇതൊക്കെയാണ് കൂടിയാട്ടത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നാടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം മുതൽ ഈ പാഠം എല്ലാവരും വായിച്ചു നോക്കണം. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, നമ്മൾ 68-ാമത്തെ പേജിലുള്ളതൊന്ന് ശ്രദ്ധിക്കണേ. ഒരു ഈ ഇതിൽ നിന്ന് ഒരുപാട് പിരിച്ചെഴുതാൻ ചോദിക്കും, അതൊന്ന് ഓർത്തെ. സ്വസ്തി അധികം അസ്തു, സ്വസ്തി അസ്തു. 68-ാമത്തെ പേജാണ്. കോ വിശേഷ, കഹ അധികം വിശേഷ, കോ വിശേഷ, രണ്ടായി. അടുത്ത 69-ാമത്തെ പേജിൽ മമൈവം, മമ അധികം ഏവം, മമൈവം. നോട്ട് ചെയ്തോണം, പുസ്തകം ഉണ്ടെങ്കിൽ എടുത്ത് അത് ടിക്ക് ചെയ്തേ. അധുന അധികം അഭി, അധുന അഭി. പിന്നെ താഴോട്ട് വരുമ്പോൾ അദ്യ അധികം അഭി, അദ്യാഭി. ഇതി അധികം ഏവ, ഇത്യേവ. വിദേശേഷു അധികം അഭി, വിദേശേഷു അഭി. ഇതി അധികം അഭി, ഇത്യാഭി. അപ്പോൾ 1, 2, 3, 4, 5, 6, 7 ഏഴെണ്ണം നോട്ട്ബുക്കിലോട്ട് പിരിച്ചെഴുതാനുള്ള എഴുതിക്കണം. ഒന്നുകൂടി നോക്കൂ. കഹ അധികം വിശേഷ, കോ വിശേഷ. മമ അധികം ഏവം, മമൈവം. അധുന അധികം അഭി, അധുനാഭി. അദ്യാധികം അഭി, അദ്യാഭി. ഇതി അധികം ഏവ, ഇത്യേവ. വിദേശേഷു അധികം അഭി, വിദേശേഷു അഭി. ഇതി അധികം അഭി, ഇത്യഭി. അടുത്ത പേജിലും ഉണ്ട്. ഏകസ്യ അധികം അഭി, ഏകസ്യാഭി. പുനഃ അധികം അന്വേഷം, പുനരന്വേഷം. അതീതി അധികം ഇതി, അതീതി. അവസാനത്തെ പേജിലെന്നുള്ളത് 170. ഏകസ്യാധികം അഭി, ഏകസ്യാഭി. പുനഃ അധികം അന്വേഷം, പുനരന്വേഷം. അതീതി അധികം ഇതി, അതീതി. ഇത്രയെണ്ണം കൂടി ഉണ്ട്, ഇത്രയെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നോട്ട് ചെയ്തുകൊണ്ട് അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്ത ക്ലാസ്സിൽ ബാക്കി